ഹലോ ഓൾ, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക കിച്ചടിയാണ് കേട്ടോ. വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക എടുത്താൽ മതിയാവും ഇതിന്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്കയും അതുപോലെ തന്നെ കുറച്ച് പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ വെണ്ടയ്ക്കയും പച്ചമുളകും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. കുറച്ച് കഴിയുമ്പോൾ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. വെണ്ടയ്ക്കയെല്ലാം മൂത്ത് ഈ ഒരു പരുവാവണം. ഒരുപാട് കരിഞ്ഞും പോണ്ട, എന്നാൽ ഒരുപാട് പച്ചയായിട്ടും ഇരിക്കണ്ട. ഇനി നമുക്ക് കുറച്ച് കട്ട തൈര് എടുക്കണം. ഇതിനകത്ത് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ മൂപ്പിച്ചെടുത്ത വെണ്ടയ്ക്കയും പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം കുറച്ച് കടുകും കൂടി വറുത്ത് ഇതിലേക്ക് ഇടുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വെണ്ടയ്ക്ക കിച്ചടി ഭയങ്കര എളുപ്പത്തിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. താങ്ക്